എന്റെ ഫോൺ എടുക്കും, ഐഫോൺ എടുക്കും, ഞാൻ വെള്ളത്ത് കൊണ്ടിടാൻ പോകും. ഡ്യൂഡിന്റെ ഐഫോൺ കിട്ടി. ടൈമില്ല ഗൈസ്, വേഗം കൊണ്ടിടണ്ട. ഞാൻ ഇതിലേക്ക് ഇടാൻ പോകും, നമ്മളെ ഫിഷിന്റെ കൂട്ടത്തിലേക്ക് ഇത് ഇടാൻ പോകുന്നു ഗൈസ്. വെയിറ്റ് ചെയ്യും, വേഗം വേഗം വേഗം. അപ്പൊ നമുക്ക് വേഗം സെറ്റ് ചെയ്യാൻ ടൈമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഫുൾ സ്പീഡ് ചെയ്യുന്നേ കേട്ടോ. ഇത് നമ്മൾ ഇതിന്റെ ഓപ്പോസിറ്റ് ഒക്കെ ആക്കാണ്, ഫുൾ സെറ്റ് ആക്കിയിട്ടേ വെള്ളത്തിടുള്ളൂ. നോക്കിട്ടോ മീനുകളെ നിങ്ങൾക്ക് ഐഫോണ്. ഓ ലൈറ്റ് കത്തുന്നത്, എനിക്ക് പേടിയാന്നമ്മ. കുറച്ച് കല്ലുകളൊക്കെ ഇട്ട് കൊടുക്ക. നമ്മൾ ഐഫോൺ നോക്കി വെള്ളത്തിൽ കിടന്നു ഉറങ്ങുന്നു. ഞാൻ നോക്കിപ്പോയി, ടാങ്കിലേക്ക്. ഈ പ്രശ്നം പോളി എമ്മൊരു ഭംഗിയാണ്. ഒരു വെള്ളം ഒന്നും ആയില്ല, ഒന്നും ആയില്ല. തണുപ്പാണ് കേട്ടോ, വെള്ളത്തിലാണ്ട് ചൂടൊന്നും ആയില്ല. ഓ അതിന് മാത്രം നീ ആവണ്ടിക്ക. ഒന്നും ആയില്ല, ഫോൺ ഒന്നും ആയില്ല.